വിലയുള്ളത് വിലക്കുറവിൽ ഇനി കുന്നംകുളത്ത്. ഏവർക്കും സ്വാഗതം. കൽപക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം. പട്ടാമ്പിയിലെ ചില മേഖലകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചത് ശാസ്ത്രീയ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും ക്ലസ്റ്റർ നിയന്ത്രണങ്ങളിൽ നിന്ന് പുറത്തുകടക്കാൻ ശ്രമിക്കുന്നത് അപകടകരമാണെന്നും മന്ത്രി എ കെ ബാലൻ. കോവിഡ് വ്യാപിക്കുന്ന പാലക്കാട് ജില്ലയിൽ സ്ഥിതി ഗുരുതരമെന്ന് മന്ത്രി എ കെ ബാലൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പട്ടാമ്പി നഗരസഭാ ചെയർമാനും വ്യാപാരികളും കച്ചവട സ്ഥാപനങ്ങൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് സമരപരിപാടികൾക്ക് നേതൃത്വം നൽകിയിരുന്നു. എന്നാൽ പട്ടാമ്പിയിലെ നിയന്ത്രണങ്ങൾ നിലവിൽ പൂർണ്ണമായി ഒഴിവാക്കാനാവാത്ത സ്ഥിതിയാണെന്നും പണിമുടക്കിൽ നിന്ന് വ്യാപാരികൾ പിന്മാറണമെന്നും മന്ത്രി പറഞ്ഞു. ക്ലസ്റ്ററുകൾ രൂപം കൊള്ളുന്നത് സാധാരണ നിലയിൽ ഒരു പോസിറ്റീവ് കേസ് ഒരു സ്ഥലത്തുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ക്ലസ്റ്ററായിട്ട് പ്രഖ്യാപിക്കില്ല. രോഗികൾ ഏറ്റവും കൂടുതൽ, അതുപോലെ തന്നെ ഉറവിടം അറിയാത്തത്, സമ്പർക്കം കൂടുതലുള്ളത്, ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ക്ലസ്റ്ററുകൾ പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ പട്ടാമ്പിയിൽ നമ്മൾ അങ്ങനെയാണ്. അപ്പോൾ അവിടെ മാത്രം ഒതുങ്ങി നിന്നല്ല, പരിശോധിച്ച് നോക്കുമ്പോൾ സമീപ പ്രദേശത്തൊക്കെയുണ്ട്. അങ്ങനെയാണ് നമ്മൾ ക്ലസ്റ്ററായി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ പട്ടാമ്പി താലൂക്ക് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മൊത്തം 2469 പോസിറ്റീവ് കേസിൽ 464 കേസും പട്ടാമ്പി താലൂക്കിൽ പെടുന്ന ഈ ക്ലസ്റ്റർ പ്രദേശത്തായി. അപ്പോൾ ഇപ്പോഴുള്ളൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് എന്തിനാ ക്ലസ്റ്ററായിട്ട് പ്രഖ്യാപിക്കുന്നത്? ഞങ്ങളെ അതിൽ നിന്നങ്ങ് ഒഴിവാക്കണ്ടേ? ഇത് എന്തോ അശാസ്ത്രീയമായിട്ടുള്ള സമീപനമല്ലേ? ഇങ്ങനെയായാൽ പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റുമോ, തിരുവോണം ആഘോഷിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായ രൂപത്തിൽ ജനങ്ങളെ ചിന്തിപ്പിക്കുകയും ഈ നിയന്ത്രണത്തിൻ്റെ വലയിൽ നിന്ന് കടക്കുന്നതിനുള്ള ബോധപൂർവമായിട്ടുള്ള ഇടപെടലും നടത്തുകയാണ്. അതിൽ ഒരു ജനപ്രതിനിധി തന്നെ വെല്ലുവിളിക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശത്തിലേക്ക് ഇപ്പോൾ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. NCV ന്യൂസ്, തൃത്താല.